കൊണേടി മുക്കില്ല. കൊണേടി മുക്ക് എവിടെയല്ല, ഇത് കാണിച്ചു തരും എന്റെ ഒന്ന്. അവള് വന്ന് നിൽക്കുന്നറാ അവിടെ പെട്ടെന്ന് എത്തണോ? പിന്നെ സ്ട്രേറ്റ് പോണ്ട, ഇതാകുമ്പോ ഷോർട്ട് കട്ടാ, പെട്ടെന്ന് എത്താം. അങ്ങോട്ട് ആ വയലൊക്കെ എത്തിയിടാ. എന്തോന്ന് വലിയ വയലല്ലേ. അവിടെ വലതുവശത്താണ് ഇടതുവശത്താണോ വഴി? വലത്. അപ്പൊ വലതോട്ട്. നിനക്ക് എല്ലാ ദിവസവും അവളെ കാണണോ? പിന്നെ കാണണ്ടേ? ഇന്നിപ്പോ കണ്ടില്ലെങ്കിൽ എന്തിനാ? ഒരു ദിവസം കാണാതിരുന്ന് കാണുമ്പോ കിട്ടുന്ന സുഖം നിനക്കത് പറയാൻ മനസ്സിലാവില്ല. നിനക്ക് ലവർ വേണം. ചേട്ടാ പിന്നെ ചേട്ടാ ഈ കൊണയടി മുക്ക് എവിടെയാണ് ചേട്ടാ? ഇന്ന കൊണേടാ. യാറാ ചേട്ടാ? നിനക്ക് എന്നെ കാട്ടി സൈസായി പോയില്ലേ? ആടിച്ചിന്റെ മൂക്കാവണ ഞാൻ പൊട്ടിച്ചാണ്. മുത്തുപാണ്ടി ചിന്നപ്പാണ്ടി ഓടി വാങ്ങടാ. ഇത് എന്ത് ഏരിയ? 10 കിലോമീറ്റർ പോണ കന്യാകുമാരി. അവളിന്ന് എന്നെ കാണാതെ ഉറങ്ങൂലളിയാ. ഇവിടെ വേറെ രാജ്യത്ത് കയറി, അപ്പോഴാണ് അവന്റെയൊക്കെ. എന്തായാലും ഇവിടെ വരെ വന്നില്ല, നമുക്ക് കന്യാകുമാരി കണ്ടിട്ടങ്ങ് പോവാളിയാ. ഇനി സ്ട്രൈറ്റ് കന്യാകുമാരി അല്ലേ? ഇത് വഴിയാ പോണാടാ, തിരിയടാ, ഷോർട്ട് കട്ട് അത് വഴിയാ.